ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് RS2 കൊണ്ടെടുക്കാൻ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് കസ്റ്റമറിനെ ഒന്ന് പരിചയപ്പെടാവേ. ഇവിടെ പേരെന്തായിരുന്നു? രാമൻ ശ്രീകുമാർ. ബ്രോ അല്ലേ വണ്ടി എടുക്കാൻ പോണ? വണ്ടി ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട? ഹാപ്പിയാണോ ബ്രോ? ഹാപ്പിയാണ്. ബ്രോയുടെ പേരെന്തായിരുന്നു? ശിവ. ബ്രോ ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, നൈസാണ്. ബ്രോ നിങ്ങൾ വീട് അടുത്തെടുത്താണ്? ഓക്കെ ബ്രോ, അപ്പൊ നമുക്ക് കസ്റ്റമർ കാര്യങ്ങൾ വണ്ടി ഇഷ്ടപ്പെട്ടിട്ട് അപ്പൊ ഇതുപോലെ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അവിടെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. ബൈ ബൈ.